ഹലോ ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സ്വീറ്റ് ഡെസേർട്ടാണ്. ഒരു കിടിലൻ നവാബി ഷമായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് കടന്നാലോ? ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 200 ഗ്രാം വെർമിസെല്ലി സേമിയ എടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ട്, കിസ്മിസ്, ഒരു അരക്കപ്പ് ഷുഗർ പൗഡർ, ഒരു 1/4 കപ്പ് പാൽപ്പൊടി, മിൽക്ക് പൗഡർ എന്നിവ എടുത്തിട്ടുണ്ട്. ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ 2-3 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നു. ബട്ടർ ഒന്ന് മെൽട്ടായതിന് ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും, ഏകദേശം 15 വീതം അണ്ടിപ്പരിപ്പും മുന്തിരിയുമാണ്, കാഷ്യൂനട്ടും കിസ്മിസുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അണ്ടിപ്പരിപ്പ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇളം ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളം ബ്രൗൺ നിറമായതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെർമിസെല്ലി സേമിയ കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ നേരിയ സേമിയ എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങളെ കയ്യിൽ നീളത്തിലുള്ള സേമിയ ആണെങ്കിൽ അതൊന്ന് പൊടിച്ചെടുത്താൽ മതി. അതുപോലെ വറുത്തെടുത്ത സേമിയാണ് നിങ്ങൾക്ക് പാക്കറ്റിൽ കിട്ടുന്നതെങ്കിൽ എന്നാലും നമ്മൾ ഇതേപോലെ വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതാണ് ഈ ഡെസേർട്ടിന് ഏറ്റവും ഉത്തമം. ഏകദേശം 5-6 മിനിറ്റോളം 6-7 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സേമിയയും ഒന്ന് നേരിയതായിട്ട് ബ്രൗൺ കളറായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് ഷുഗർ പൗഡർ, പഞ്ചസാര പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ നോർമൽ ഷുഗറാണ് ഉള്ളതെങ്കിൽ അതൊന്ന് മിക്സിയിലിട്ട് പൗഡറാക്കി മാറ്റിയതിന് ശേഷം 1/2 കപ്പ് വീതം നമുക്ക് ഇവിടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 കപ്പ്, ഒരു 5-6 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി, മിൽക്ക് പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നു. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മിക്സായതിന് ശേഷം കുറച്ച് ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറും നമുക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാം കൂടി ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സേമിയയുടെ മിക്സ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് അത് ഒരു സൈഡിലേക്ക് തണുക്കാനായി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു ക്രീം തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു 1/2 ലിറ്റർ പാൽ, ഏകദേശം 600 ml പാൽ ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് തിളക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ക്രീം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർത്തെടുക്കുന്നത്. 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 കപ്പ് മിൽക്ക് പൗഡർ കൂടി, ഒരു 4 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ കൂടി മിൽക്കിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 4-5 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ്, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നു. എല്ലാം കൂടി നന്നായി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു ക്രീം പരുവത്തിൽ ഇത് മാറ്റിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ കുറച്ചായി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഷുഗർ ചേർത്ത് കൊടുക്കാം. നല്ല മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ചുകൂടി ഷുഗർ ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അധികം ഷുഗർ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ആ സേമിയ വറുത്തെടുക്കുമ്പോൾ ചേർത്ത ഷുഗർ മാത്രമേ ഇതിൽ മധുരത്തിന് വേണ്ടി ചേർക്കുന്നുള്ളൂ. ഏകദേശം ക്രീം പരുവത്തിൽ ഇവിടെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ ക്രീം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അത് ജസ്റ്റ് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം, ഒരു 5 മിനിറ്റ് തണുത്തതിന് ശേഷം നമുക്ക് നവാബി ഷമായി തയ്യാറാക്കിയെടുക്കാം. ഇത് ലെയർ രൂപത്തിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് സേമിയ ഇട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ മുകളിൽ നമ്മൾ ക്രീം ചേർത്ത് കൊടുക്കുന്നു. എല്ലാ ഭാഗത്തേക്കും ക്രീം ഒഴിച്ചു കൊടുക്കുന്നു. എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്യത്തക്ക രീതിയിലാണ് ക്രീം ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നമ്മൾ സേമിയ ചേർത്ത് കൊടുക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ലെയർ എത്ര വേണമെങ്കിലും ആക്കാം. ഇവിടെ ഞാൻ 4 ലെയറായിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. എല്ലാം കൂടി എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, ഒന്ന് നിരത്തി കൊടുക്കാം. വീണ്ടും നമ്മൾ ക്രീം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫുൾ ക്രീമും
ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ബാക്കി വന്ന സേമിയ കൂടി ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നിക്കുന്ന ഒരു സ്വീറ്റാണിത്. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് നട്ട്സ് ഓൾറെഡി ഡെക്കറേറ്റ് ചെയ്യാൻ എടുത്തു വെച്ചിരുന്നു. കുറച്ച് പിസ്ത കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നവാബി ഷമായി, കൊതിയൂറും രുചിപ്രദമായ നവാബി ഷമായി സ്വീറ്റ് ഡെസേർട്ട് ഇവിടെ കഴിക്കാൻ തയ്യാറായി കഴിഞ്ഞു. പലരും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാവും, എന്നാലും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഏകദേശം ഒരു 10 മിനിറ്റോളം ഞാൻ ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെച്ചിരുന്നു. കൂടുതൽ സമയം ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതിൻ്റെ സ്വാദ് വളരെ കൂടുന്നതായിരിക്കും. അപ്പോൾ ഫ്രിഡ്ജിൽ ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ എടുക്കുമ്പോൾ ഇതേ രീതിയിലാണ് നമുക്ക് കഴിക്കാൻ കിട്ടുക. ഇത് ചൂടോടെയും കഴിക്കാൻ വളരെ സ്വാദായിരിക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഒരു പ്രാവശ്യമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു.